ഹലോ ഫ്രണ്ട്സ്, ലല്ലപ്പൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ ടിപ്പ് കൊണ്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കും കുഞ്ഞിനൊന്നും ഉറക്കമുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതിനൊരു പ്രത്യേക വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ചെറിയ ഉള്ളിയും തേനും കൂടെ കൊടുത്താൽ മതി. ചെറിയ ഉള്ളിയുടെ നീരെടുത്തിട്ട് കൊടുക്കുക. ഇത് മരുന്ന് കൊടുക്കരുത് എന്നല്ല പറയുന്നത്, മരുന്നെല്ലാം കൊടുത്ത് രാത്രി കിടക്കാൻ നേരത്ത് ഇതൊന്ന് കൊടുത്ത് നോക്കുക. ചുമയ്ക്ക് ഒരു ആശ്വാസം കിട്ടും നിങ്ങൾക്ക്. മോൻ രാത്രി നല്ല ചുമയായിരുന്നു. ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് ചുമയൊന്ന് കുറഞ്ഞത്. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നിങ്ങൾ ഡയറക്റ്റായി കുഞ്ഞിനെ ഫാനിൻ്റെ അടുത്തുനിന്ന് മാറ്റി കിടത്തുക കേട്ടോ. പിന്നെ എന്താ പറയുക, AC ഒക്കെ ഒന്ന് നോർമലായി ചെയ്ത് ഫാനിൻ്റെ സ്പീഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികളെ കിടത്തുക. ഓക്കെ, അപ്പോൾ ഇത് കൊടുത്തപ്പോൾ കുഞ്ഞപ്പൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ ഈ കാണുന്നത്. അവൻ ഒട്ടും കുടിക്കത്തില്ല. ഞാൻ കുറച്ച് തേന് നന്നായിട്ട് ഒഴിച്ചിട്ടാണ് കൊടുത്തത്. മാക്സിമം തേന് കുറച്ച് ഉള്ളിനീര് കൂട്ടി കൊടുത്തു നോക്കുക കേട്ടോ. അതിൻ്റെ നീര് കിട്ടിയാലുള്ളൂ നമുക്കിതൊന്ന് കുറയുള്ളൂ. ഓക്കേ.